Hello friends, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ കുറച്ച് നമുക്ക് കൈലി കോഴിക്കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് സെയിൽസ് പോസ്റ്റാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ പോകുന്നതിന് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളെ പെറ്റ്സിനെയൊക്കെ വിൽക്കാൻ സാധ്യതയുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നേരെ വെച്ചാൽ ഈ വീഡിയോക്ക് താഴെ നിങ്ങളുടെ വാട്സാപ്പ് നമ്പർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങളെ തിരിച്ച് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ കൈലക്കോഴിയുടെ പ്രത്യേകം നമുക്കറിയാം, കൈലക്കോഴിൻ്റെ വർഷത്തിൽ 260 മുട്ട നമുക്ക് കിട്ടും. അതുപോലെ തന്നെ വീട്ടിലും വളപ്പിലൊക്കെ നമുക്ക് ഇളക്കി വളർത്താൻ പറ്റും. അതുപോലെ വീട്ടിലെ വേസ്റ്റും അതുപോലെ കൈത്തീറ്റ എല്ലാം കൊടുത്തിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി കോഴിയാണ് കൈലക്കോഴി. അപ്പോൾ നമുക്കെന്നാ നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇതാണ് നമ്മൾ പറഞ്ഞ കൈരളി കോഴികൾ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ വർഷത്തിൽ ഏകദേശം 260 മുട്ട വരെ നമുക്ക് കിട്ടും. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വീട്ടിൻ്റെ പുറത്തേക്ക് അയച്ചു വിട്ട് വളർത്താനും പറ്റുന്നൊരു കോഴിയാണ്. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് കൊല്ലാണ് കേട്ടോ. കൊല്ലം ഹോം ഡെലിവറി അവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓൾ കേരള ഡെലിവറി, ഹൈവേ ഡെലിവറി ആയിരിക്കും. അപ്പോൾ ഡെലിവറി ചാർജ് കൂടി എക്സ്ട്രാ ഉണ്ടാവും. ഇത് ഏകദേശം 40-45 ദിവസം പ്രായമായ കോഴികളാണ്. 4 ഡോസ് വാക്സിനേഷൻ കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഒന്നിന് അവർ പറയുന്ന റേറ്റ് 100 രൂപയാണ്. ഒരു കോഴിയുടെ റേറ്റ് 100 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വ്യക്തി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, ഫോൺ നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാൻ വെച്ചാൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് എടുത്തിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഗ്രാമശ്രീ, കൈരളി, BV380 അങ്ങനെ പലതരം കോഴികൾ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ നിങ്ങൾ കൈരളി കോഴിനെ പറ്റി ജസ്റ്റ് യൂട്യൂബിലും നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ കൈരളി കോഴിനെ വാങ്ങാം. ഓക്കെ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ പെറ്റ്സിനെ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ വെച്ചാൽ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നമുക്ക് യോഗാഷാൻ്റെ കീഴിലൊരു കാർഷിക ചന്തയുണ്ട്. അപ്പോൾ അതിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ അംഗമാവാം. അപ്പോൾ അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.